ഉണ്ടാക്കുന്നത് ഒരു നാടൻ ചിക്കൻ കറിയാണ്. കണ്ണൂർ ഭാഗത്തൊക്കെ പണ്ട് മുതലേ ഉണ്ടാക്കുന്ന ഒരു സാധാരണ നാടൻ ചിക്കൻ കറി. ഇത് വളരെ ടേസ്റ്റുള്ളൊരു കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇതിനാവശ്യമുള്ള സാധനങ്ങൾ: 2 വലിയ ഉള്ളി ഞാനിവിടെ ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതായത് സവാള. 2 വലിയ തക്കാളി കട്ട് ചെയ്തിട്ടുണ്ട്. 10-12 അല്ലി വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത്. 2 പച്ചമുളക് കീറി വെച്ചിട്ടുണ്ട്. നീളത്തിലരിഞ്ഞ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. ആവശ്യത്തിന് കറിവേപ്പില. ചിക്കൻ ഞാനിവിടെ 500 ഗ്രാം എടുത്തിട്ടുണ്ട്. അത് നന്നായി കഴുകി വെള്ളം വാരാൻ വെച്ചതാണ്. ഒരു പാത്രം ചൂടാകുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി നന്നായി മൂത്ത് നല്ല മണം വരുന്നത് വരെ വഴറ്റി കൊടുക്കണം. വെളുത്തുള്ളി നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഉള്ളി ചേർത്ത് കൊടുക്കാം. ഉള്ളി നന്നായി വഴറ്റണം. ഒരു ലൈറ്റ് ബ്രൗൺ ഷെയ്ഡ് ആവുന്നത് വരെ ഇങ്ങനെ വഴറ്റി കൊടുത്തിരിക്കണം. ഉള്ളി നല്ല ബ്രൗൺ ഷെയ്ഡ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞങ്ങൾക്ക് ഇഞ്ചി, കറിവേപ്പില, പച്ചമുളക്, തക്കാളി ഇത്രയും ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി മിക്സ് ചെയ്യുക. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായി മിക്സ് ചെയ്ത് ഞങ്ങൾക്ക് അടച്ച് വെച്ച് വേവിക്കാം. തക്കാളി നന്നായി വെന്തുടയണം. ഒരു 10 മിനിറ്റെങ്കിലും ഇതിങ്ങനെ അടച്ച് വെച്ച് തക്കാളി ഞങ്ങൾക്ക് വേവിച്ചെടുക്കണം. തക്കാളി വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം. തക്കാളി ഇവിടെ നന്നായി വെന്തുടഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞങ്ങൾക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. സാധാരണ മുളക് പൊടിയാണ്, കാശ്മീരി ചില്ലി അല്ല. 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത്രയും ചേർത്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ പൊടിയുടെ പച്ചമണം മാറുന്നത് വരെ നന്നായി വഴറ്റി കൊടുക്കണം. ഒരു 5 മിനിറ്റെങ്കിലും ഈ പൊടികൾ ഇങ്ങനെ ചെറിയ തീയിൽ വഴറ്റി കൊടുക്കണം. ഇതിൻ്റെ പച്ചമണം മാറിയിട്ട് വേണം ഞങ്ങൾക്കിതിൽ ചിക്കൻ ചേർത്ത് കൊടുക്കാം. പച്ചമണമൊക്കെ മാറിക്കഴിഞ്ഞു. ഇനി ഇതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്യണം. മസാലകളൊക്കെ ചിക്കനിൽ നല്ല പൊതിഞ്ഞിരിക്കണം. ഇതിനെ അടച്ചു വെച്ച് ഞങ്ങൾക്ക് ചെറിയ തീയിൽ 10 മിനിറ്റ് വേവിച്ചെടുക്കാം. ഏറ്റവും ചെറിയ തീയിൽ വെക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോവും. ഇടയ്ക്ക് വേണമെങ്കിൽ ഒന്ന് മൂടി തുറന്ന് ഇളക്കി കൊടുക്കാം. ഇതിപ്പോൾ 10 മിനിറ്റ് ആയിട്ടുണ്ട്. മസാലയൊക്കെ ചിക്കനിൽ നന്നായി പിടിച്ച് ചിക്കൻ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞങ്ങൾക്ക് വെള്ളം ചേർത്ത് കൊടുക്കണം. ഞാൻ 2 കപ്പ് വെള്ളമാണ് ചേർക്കുന്നത്. ആദ്യം 1 കപ്പ് ചേർത്ത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം മാത്രം രണ്ടാമത്തെ കപ്പ് ചേർക്കാം.
രണ്ടാമത്തെ കപ്പ് വെള്ളവും ഇവിടെ ചേർത്തിട്ടുണ്ട്. ഇനി ഇത് മൂടി വെച്ച് തിളക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. ഇത് നന്നായി തിളച്ചതിന് ശേഷം വീണ്ടും തീ കുറച്ച് വേവിച്ചെടുക്കണം. തുറന്ന് നോക്കാം. തിളച്ച് തുടങ്ങുന്നേ ഉള്ളൂ. ഒന്നുകൂടി അടച്ചു വെച്ച് നല്ല തീയിൽ നന്നായി തിളപ്പിച്ചെടുക്കാം. ഞങ്ങൾക്ക് വീണ്ടും ഇത് തുറന്ന് നോക്കാം തിളച്ചിട്ടുണ്ടോയെന്ന്. ഇപ്പോൾ നന്നായി കറി വെട്ടി തിളക്കുന്നുണ്ട്. ഇതിന് ഞങ്ങൾക്ക് അടച്ചു വെച്ച് ചെറിയ തീയിൽ 10 മിനിറ്റ് മുതൽ 15 മിനിറ്റ് വരെ വേവിച്ചെടുക്കാം. 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾക്ക് കറി റെഡി ആയിട്ടുണ്ടോ എന്ന് നോക്കാം. കറി ഇവിടെ വെള്ളമൊക്കെ ഏകദേശം വറ്റി അല്പം കുറുകിയ പോലെ ആയിട്ടുണ്ട്. ഇത് നന്നായി കുറുകിയ കറിയല്ല, ഗീ റൈസിനൊക്കെ പറ്റിയ അല്പം ഗ്രേവിയോട് കൂടിയ കറിയാണ്. അതുകൊണ്ട് തന്നെ അധികം കുറുക്കി വറ്റിച്ചെടുക്കണ്ട. കറി ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇത് നെയ്ച്ചോറ്, പത്തിരി, ദോശ ഇതിനൊക്കെ പറ്റിയ നല്ലൊരു കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നാടൻ കറി ആയതുകൊണ്ട് തന്നെ ഇതിൽ മല്ലിയില, ഗരം മസാല ഇവയൊന്നും ഞാൻ ചേർക്കുന്നില്ല. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കാം. താങ്ക് യു.